മഹീന്ദ്ര ധാർ വാഹനം വിൽപ്പനയ്ക്കെന്ന് കാണിച്ച് 5 ലക്ഷം രൂപയും വാഹനവും തട്ടിയെടുത്ത കേസിൽ നെല്ലായ പട്ടിശ്ശേരി സ്വദേശി ഫൈസൽ എന്ന ചരൽ ഫൈസൽ അറസ്റ്റിൽ വാഹന ഉടമയുടെ അറിവോടെയായിരുന്നു കോയമ്പത്തൂർ സ്വദേശിയെ കബളിപ്പിച്ച് തട്ടിപ്പ് നടത്തിയത് കുളക്കാട് വെച്ചായിരുന്നു വടിവാൾ വീശി വാഹനം തട്ടിയെടുത്തത് ചരൽ ഫൈസലിനെ ഇവിടെയെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി കോയമ്പത്തൂർ സ്വദേശിക്ക് മഹീന്ദ്ര ധാർ വാഹനം വിൽപ്പനയ്ക്ക് നൽകാനെന്ന വ്യാജേന 5 ലക്ഷം രൂപയും വണ്ടിയും തട്ടിയെടുത്തു കൊണ്ടുപോയ കേസിലാണ് നെല്ലായ പട്ടിശ്ശേരി ചരലിൽ വീട്ടിൽ ഫൈസൽ എന്ന ചരൽ ഫൈസലിനെ ചെറുപ്പശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത് ഇക്കഴിഞ്ഞ ജൂൺ 21 കുളക്കാട് വെച്ചാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത് ചരൽ ഫൈസലിനെ ഇവിടെ എത്തിച്ച പോലീസ് തെളിവെടുപ്പ് നടത്തി നെല്ലായ പൊട്ടച്ചിറ സ്വദേശി മുഹമ്മദ് സലീമിന്റെ ഉടമസ്ഥതയിലുള്ള മഹീന്ദ്ര ധാർ വണ്ടി 10 ലക്ഷം രൂപയ്ക്ക് കോയമ്പത്തൂർ സ്വദേശിക്ക് വിൽപ്പനയ്ക്ക് ഉറപ്പ് നൽകി 10 ലക്ഷം രൂപയുമായി കോയമ്പത്തൂർ സ്വദേശി വാഹന ഉടമയായ മുഹമ്മദ് സലീമിനൊപ്പം വരുന്നതിനിടെ മുഹമ്മദ് സലീമിന്റെ അറിവോടെ മറ്റൊരു കാറിലെത്തിയ ചരൽ ഫൈസലും സംഘവും ധാർവണ്ടി വെള്ളിനേഴി കുളക്കാട് വെച്ച് തടഞ്ഞ് ഇരുവരെയും വടിവാൾ വീശി ഭീഷണി മുഴക്കി ഇറക്കിവിട്ട് 5 ലക്ഷം രൂപ ഉൾപ്പെടെ ധാർവണ്ടി തട്ടിക്കൊണ്ടുപോകുകയായിരുന്നു വാഹന ഉടമ മുഹമ്മദ് സലീം ഉൾപ്പെട്ട് നടത്തിയ ആസൂത്രിത തട്ടിപ്പായിരുന്നു ഇതെന്നും പോലീസ് പറയുന്നു മുഹമ്മദ് സലീമിനെ പോലീസ് അന്വേഷിച്ചു വരികയാണ് സംഭവത്തിനു ശേഷം എറണാകുളം കോഴിക്കോട് എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ ചരൽ ഫൈസലിനെ മലപ്പുറം മുതുകുറിശിയിൽ നിന്നും പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് IPSന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് DYSP VA കൃഷ്ണദാസ് ചെറുപ്പശ്ശേരി SHO ടി ശശികുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ SI ബി പ്രമോദ് CPOമാരായ ബിജു പ്രശാന്ത് ഹോംഗാർഡ് വിനോദ് ഉൾപ്പെടെയുള്ള പോലീസ് സംഘമാണ് പിടികൂടിയത് ഈ കേസിനു പുറമെ ചെറുപ്പശ്ശേരി സ്റ്റേഷനിൽ 3 കേസുകളും 2021 രാമനാട്ടുകരയിൽ 5 പേരുടെ മരണത്തിനിടയാക്കിയ സ്വർണ്ണക്കടത്തുകാരെ ആക്രമിച്ച കേസിലും പ്രതിയാണ് ചരൽ ഫൈസൽ മഞ്ചേരിയിൽ കുഴൽപ്പണ വിതരണക്കാരനെ ആക്രമിച്ച 16 ലക്ഷം രൂപ കവർന്ന കേസിൽ മഞ്ചേരി പോലീസും ഇയാളെ അന്വേഷിച്ചു വരികയാണ് ഇയാൾക്കെതിരെ കാപ്പ ചുമത്തുന്നതിനുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു ഞാൻ എൻ്റെ പശ്ചാത്തലം വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ കുടുങ്ങിപ്പോയത് എനിക്ക് ഈ വക ഏർപ്പാട് ഞാൻ നിങ്ങളെ പിന്നി പറഞ്ഞില്ലേ ഞാൻ ഇങ്ങനെ ചെയ്ത് ജീവിക്കേണ്ട കാര്യമില്ല സലീം എന്ന വ്യക്തി ഇവിടെ ഉണ്ട് ഇവിടെ ട്രാപ്പഡ് ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതുവഴി വന്ന് ഇവിടുന്ന് പുള്ളിയെ പിക്ക് ചെയ്ത് അത്രയേ ഉള്ളൂ ഞാൻ ചെയ്ത് തെറ്റി ഞാൻ ഇതുപോലത്തെ ഒരു കേസിൽ നിൽക്കില്ല അത് എനിക്ക് തന്നെ ഒരു കുറച്ചില്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നക്കാപ്പിച്ച പിച്ചക്കാരുടെ വേലക്കാണ് ഇങ്ങനെ വന്നു ഞാൻ ഇങ്ങനെ എടുത്തുകൊണ്ട് പോയി അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ അതിൽ ഈ കേസിൽ ഞാൻ ഇൻവോൾവ്ഡ് ആയിന്ന് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നു അത്രേ ഉള്ളൂ അല്ലാതെ വേറെ ഒന്നുമില്ല അതിൽ കൂടുതലൊന്നുമില്ല അതാണ് മനസ്സിലാക്കേണ്ടത് വേറെ ഒന്നുമില്ല മലബാർ ന്യൂസ് മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ